നിങ്ങൾക്ക് പാട്ട് പാടാൻ കഴിവുള്ളവരാണോ? അല്ലെങ്കിൽ നിങ്ങളുടെ വോയിസ് നിങ്ങൾ റെക്കോർഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു റെക്കോർഡിംഗ് സോഫ്റ്റ്വെയർ അന്വേഷിക്കുന്നുണ്ടാവും അല്ലേ? എങ്കിൽ പോരൂ, നമുക്കൊരു അടിപൊളി റെക്കോർഡിംഗ് സോഫ്റ്റ്വെയർ പരിചയപ്പെടാം. നമ്മുടെ ഈ ഒരു സോഫ്റ്റ്വെയറിന്റെ പേര് ഒഡാസിറ്റി എന്നാണ്. നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സോഫ്റ്റ്വെയർ തന്നെയാണ് ഒഡാസിറ്റി. അത് മാത്രമല്ല, ഇതിൽ ഒത്തിരി എഫക്ട്സും നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഈ ഒരു സോഫ്റ്റ്വെയർ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കിയാലോ. അതിനു മുമ്പ് നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ദയവചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വെൽക്കം ടു അവർ ചാനൽ. അപ്പൊ നമ്മുടെ റെക്കോർഡിംഗ് സോഫ്റ്റ്വെയർ ആയ ഒഡാസിറ്റി ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ഏതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യാണ്. അപ്പൊ നമ്മുടെ ഗൂഗിൾ ക്രോം ഇവിടെ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് സെർച്ച് ബാറിൽ ഒഡാസിറ്റി എന്ന് സെർച്ച് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ മുകളിലായിട്ട് തന്നെ ഡൗൺലോഡ് ഒഡാസിറ്റി എന്ന് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും ഓപ്പൺ ആയി വരുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഏതിലാണ്, നമ്മൾ വിൻഡോസിലാണോ അല്ലെങ്കിൽ മാക്കിലാണോ അല്ലെങ്കിൽ ലിനക്സിലാണോ ഡൗൺലോഡ് ചെയ്യുന്നത് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിപ്പോൾ വിൻഡോസിലാണല്ലോ ഡൗൺലോഡ് ചെയ്യുന്നത്. അപ്പോൾ വിൻഡോസ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജായിരുന്നു ഓപ്പൺ ആയി വരുന്നത്. അപ്പോൾ ഇതിന് താഴെയായിട്ട് നമുക്കിവിടെ ഒഡാസിറ്റി ഡൗൺലോഡായി വരുന്നത് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതൊന്ന് ഫുള്ള് ഡൗൺലോഡ് ആവട്ടെ. ഇപ്പോൾ നമ്മുടെ ഒഡാസിറ്റി ഇവിടെ ഡൗൺലോഡായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. ഷോ ഇൻ ഫോൾഡർ കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഏത് ഫോൾഡറിലാണ് ഈ ഒരു ഫയൽ സേവ് ആയിട്ടുള്ളത് നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ഫയലിൽ നമ്മൾ ജസ്റ്റ് ഡബിൾ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ലാംഗ്വേജ് സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് സെലക്ട് ചെയ്യാം. എന്നിട്ട് ഓക്കെ കൊടുക്കുക. എന്നിട്ട് ഈ ഒരു അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ നെക്സ്റ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഏത് ഫോൾഡറിലോട്ടാണ് ഈ ഒരു ഫയൽ സേവ് ചെയ്യേണ്ടത് എന്നുള്ളതൊന്ന് ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് ചെയ്യാം. പിന്നെ നമുക്ക് ഷോർട്ട് കട്ട്സ് എങ്ങനെ വേണം എന്നുള്ളത് ഒന്ന് സെലക്ട് ചെയ്യാം. ഞാൻ ഡെസ്ക്ടോപ്പ് ഷോർട്ട് കട്ട് മാത്രമാണ് കൊടുക്കുന്നത്. എന്നിട്ട് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇൻസ്റ്റാൾ ചെയ്യുന്നില്ല. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പം നമുക്ക് നമ്മുടെ ഒഡാസിറ്റി എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാളായി വരുന്നതാണ്. ഇതൊന്ന് നമുക്ക് ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഒരു പേജാണ് നമുക്ക് ഓപ്പൺ ആയി വരുന്നത്. ഇത് ജസ്റ്റ് ഓക്കെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് റെക്കോർഡിങ്ങിന് ഉപയോഗിക്കുന്ന എല്ലാ ടൂൾസും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ റെക്കോർഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്യുക. ഇതിൻ്റെ ട്യൂട്ടോറിയലും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്തൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. ഈ ഒരു സോഫ്റ്റ്വെയർ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. ഒരു പേയ്മെൻറ്റും നമ്മൾ കൊടുക്കേണ്ടതില്ല. നിങ്ങൾ നിങ്ങളുടെ വോയിസ് റെക്കോർഡ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു റെക്കോർഡിംഗ് സോഫ്റ്റ്വെയർ ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു സോഫ്റ്റ്വെയർ ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ഒരു സോഫ്റ്റ്വെയറിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഈ ഒരു വീഡിയോയിൽ നമ്മൾ അതുകൂടി ഇൻക്ലൂഡ് ചെയ്താൽ വീഡിയോ ഒരുപാട് ലാഗ് ആയി പോകും. അതുകൊണ്ടാണ് നമ്മളത് ഇൻക്ലൂഡ് ചെയ്യാത്തത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലി മെമ്പേഴ്സിനോ ആർക്കെങ്കിലും പാട്ട് പാടാൻ കഴിവുള്ളവരാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ അവർക്ക് വോയിസ് റെക്കോർഡ് ചെയ്യേണ്ട കാര്യമുണ്ടെങ്കിലോ അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് കൂടി ഒന്ന് യൂസ്ഫുൾ ആവട്ടെ. മാത്രമല്ല നിങ്ങളെ ഈ ഒരു സോഫ്റ്റ്വെയർ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇനി യൂസ് ചെയ്തിട്ടോ നിങ്ങളുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ബൈ.